ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റീനു ഷെനോയ്. ഒരു സംഭാഷണത്തിൻ്റെ ഇടയ്ക്ക് വിയോജിപ്പ് രേഖപ്പെടുത്തുക അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരിക്കേണ്ടി വരിക, അതൊക്കെ പലർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇംഗ്ലീഷിൽ കൂടിയാണെങ്കിൽ ഭാഷയുടെ ഒരു പ്രശ്നമുണ്ടല്ലേ. ഹൗ ടു പൊളൈറ്റ്ലി ഡിസ്എഗ്രി വിത്ത് സംവൺ, അല്ലെങ്കിൽ മര്യാദയോടെ മുമ്പിലിരിക്കുന്ന ഒരാൾക്ക് വിഷമം തോന്നാത്ത രീതിയിൽ എങ്ങനെ വിയോജിപ്പ് രേഖപ്പെടുത്താം എന്നതിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ആദ്യമേ തന്നെ മുമ്പിലിരിക്കുന്ന ഒരു വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, മാനേജറോ സീനിയർ ആയിട്ടുള്ള ഒരു പൊസിഷനിലിരിക്കുന്ന ആളോ, പ്രായത്തിൽ മുതിർന്ന ആളോ, ഇനി അതല്ല നമ്മുടെ സമപ്രായക്കാരോ, അതിലും ചെറിയ പ്രായമുള്ളവരും മുമ്പിലിരിക്കുന്നവർ ആരുമായിക്കൊള്ളട്ടെ, ആദ്യമേ തന്നെ അവർ പറയുന്നത് മുഴുവനായി കേൾക്കുക. അതിനുശേഷം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ സംഭാഷണം തുടങ്ങുക. ഐ അണ്ടർസ്റ്റാൻഡ് യുവർ പോയിന്റ് ബട്ട് ഐ ഡോണ്ട് എഗ്രി വിത്ത് ദിസ്, അല്ലെങ്കിൽ ഐ കംപ്ലീറ്റ്ലി ഗെറ്റ് യുവർ ഒപ്പീനിയൻ ബട്ട് മൈ ഒപ്പീനിയൻ ഇസ് ഡിഫറെൻ്റ്. അതായത് നിങ്ങൾ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി, പക്ഷേ എൻ്റെ ചിന്താഗതി കുറച്ച് വ്യത്യസ്തമാണ്, ഞാൻ ഇതിനോട് യോജിക്കുന്നില്ല. അതല്ലാതെ ആദ്യമേ തന്നെ ചാടിക്കേറി വിയോജിപ്പ് കാണിക്കുകയോ മുഖഭാവത്തിലൂടെ തന്നെ പലരും കാണിക്കാറുണ്ട്. അതെല്ലാം നിങ്ങളെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരു ഇംപ്രഷനാണ് ആദ്യമേ തന്നെ നൽകുന്നത്. ഇനി ഇത് ഫോർമൽ ആയിട്ടുള്ളതല്ലാതെ ഒരു ഇൻഫോർമൽ ആയിട്ടുള്ള ഒരു സുഹൃത്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഫോർമാലിറ്റി ഒന്നും കാണിക്കേണ്ടാത്ത ഒരവസ്ഥയാണെങ്കിൽ ആദ്യമേ തന്നെ പറയാം, ഐ എം സോറി ബട്ട് ഐ ഡോണ്ട് എഗ്രി വിത്ത് ദിസ് എന്ന് പറയാം, ഓർ ഐ എം എഫ്രെയ്ഡ് ഐ ഡോണ്ട് എഗ്രി വിത്ത് ദിസ് എന്ന് പറയാം. ഇനിയിപ്പോൾ ഒരു ഡിബേറ്റോ ഗ്രൂപ്പ് ഡിസ്കഷനോ ഒക്കെ ആണെങ്കിൽ, അതായത് കുറച്ച് പേരിരുന്ന് സംസാരിക്കുന്നു, പലർക്കും വ്യത്യസ്തമായ ചിന്താഗതിയാണ്, അങ്ങനെയെങ്കിൽ കുറച്ച് സംഭാഷണത്തിന് ശേഷവും ആർക്കും ഒരു യോജിപ്പിലെത്താൻ പറ്റുന്നില്ല എന്നൊരിതാണെങ്കിൽ ഈ സംഭാഷണം നിർത്തേണ്ട ഒരു അവസ്ഥ വരുമല്ലോ. അങ്ങനെ ആകുമ്പോൾ പറയാം, ലെറ്റ്സ് എഗ്രി ടു ഡിസ്എഗ്രി എന്ന് പറയാം. അതായത് നമുക്ക് പരസ്പര സമ്മതത്തോടെ തന്നെ വിയോജിക്കാം. അതായത് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ശരിയാകാം, പക്ഷേ ഞാൻ അതിനോട് യോജിക്കുന്നില്ല, എൻ്റെ ഒപ്പീനിയൻ ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പരസ്പര സമ്മതത്തോടെ നമുക്ക് വിയോജിക്കാം. അങ്ങനെ ഫോർമലായിട്ട് പൊളൈറ്റായിട്ട് റൂഡാവാതെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാം. ഈ വിയോജിപ്പ് എന്ന് പറയേണ്ടത് അത് പ്രകടിപ്പിക്കേണ്ട ഒന്ന് തന്നെയാണല്ലേ, അത് മനസ്സിൽ വെച്ചിരിക്കേണ്ട ഒരു കാര്യവുമില്ല, അതിന് ഭാഷ ഒരു തടസ്സം ഒരിക്കലും ആവരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.